വെൽക്കം ബാക്ക് ടു മോം ആൻഡ് ദിയ ചാനൽ. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നില്ല, എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കട്ടെ. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ നമ്മൾ ടെറ്റനസ് ഇഞ്ചക്ഷനെ കുറിച്ചാണ്. ടെറ്റനസ് ഇഞ്ചക്ഷൻ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ സാധാരണ നമുക്ക് എവിടെയെങ്കിലും മുറിവ് വരുമ്പോൾ, തുരുമ്പുള്ള സാധനം കൊണ്ട് മുറിഞ്ഞോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ ടെറ്റനസിന് ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. ബട്ട് പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ടെറ്റനസിന് ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. അത് ടെറ്റനസിന് ഇഞ്ചക്ഷൻ പ്രഗ്നൻസി ടൈമിൽ എന്തിനാണ് എടുക്കുന്നതെന്നല്ലേ. ടെറ്റനസിന് ഇഞ്ചക്ഷൻ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ എടുക്കുന്നത് കാരണം പ്രഗ്നൻസി ടൈമിൽ കൂടുതൽ റിസ്ക് ഉണ്ട്, മദറിന് റിസ്ക് ഉണ്ട്, അതുപോലെ തന്നെ കുഞ്ഞിന് റിസ്ക് ഉണ്ട്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും നമുക്ക് ചെറുതായിട്ടെങ്കിലും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ വരാനും എളുപ്പം ചാൻസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ഇൻഫെക്ഷൻ വന്നാൽ കുഞ്ഞിന് പിന്നെ എളുപ്പം ഇൻഫെക്ഷൻ പിടിക്കും. അത് കാരണമാണ് നമ്മൾ പ്രഗ്നൻസി ടൈമിൽ ഈ ടെറ്റനസിന് ഇഞ്ചക്ഷൻ എടുക്കുന്നത് തന്നെ. ഈ ഒരു ഇഞ്ചക്ഷൻ നമ്മൾ എപ്പോഴാണ് എടുക്കേണ്ടത്? നോർമലി ഒരു നമ്മൾ ഒരു 26 അല്ലെങ്കിൽ 27 വീക്ക് ആകുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് ഡോസ് എടുക്കുന്നത്. ഈ ടെറ്റനസിന് ഇഞ്ചക്ഷൻ നമ്മൾ രണ്ട് ഡോസസിലാണ് എടുക്കുന്നത്. ഒരു ഡോസ് എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത ഡോസ് നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഫസ്റ്റ് ഡോസ് 5th മന്തിൽ എടുത്തെങ്കിൽ നമ്മൾ സെക്കൻഡ് ഡോസ് 6th മന്തിലായിരിക്കും എടുക്കുന്നത്. ഒരു മാസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഡോസ് എടുക്കുന്നത്. ഈ ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. ഇപ്പൊ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ തന്നെ കുഞ്ഞിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം അത്രയും സ്ട്രോങ് അല്ലായിരിക്കും. ആ ടൈമിൽ കുഞ്ഞിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആയിരിക്കും. പ്രീഗ്നൻസി ടൈം ഈ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നതുകൊണ്ട് അത് കുഞ്ഞിന് ആഫ്റ്റർ ഡെലിവറിയും അത് കുഞ്ഞിന് ഇമ്മ്യൂൺ സിസ്റ്റം, അത് കുഞ്ഞിന് ബാക്ടീരിയ ആയിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി അവൾ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ടെറ്റനസിന്റെ ഇഞ്ചക്ഷൻ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ എടുക്കുന്നത്. ഈ ഒരു ഇഞ്ചക്ഷൻ എല്ലാം പ്രഗ്നന്റ് ആയ വുമൻ മസ്റ്റ് ആയിട്ട് കമ്പൽസറി ആയിട്ട് എടുക്കേണ്ട ഒരു ഇഞ്ചക്ഷൻ തന്നെയാണ് എന്ന് നമ്മുടെ ഡോക്ടർ പറയുന്നത്. ഏത് മന്തിലാണ് എടുക്കേണ്ടത്? ഇപ്പൊ ഈ ഒരു ഇഞ്ചക്ഷൻ നമ്മൾ എടുത്തില്ലെന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഒരു ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ചെറുതായിട്ട് മുറിവോ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നാൽ പിന്നെ അത് കുഞ്ഞിന് ഡയറക്ട്ലി ഹാം ചെയ്യും. കുഞ്ഞിന്റെ ലൈഫിനും അതുപോലെ തന്നെ അമ്മയുടെ ലൈഫിനും രണ്ടുപേർക്കും ആ ടൈമിൽ റിസ്ക് ആണ്. നമ്മളുടെയും കുഞ്ഞിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഈ ഒരു ഇഞ്ചക്ഷൻ എടുത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ഹെൽപ്ഫുൾ ആയിട്ട് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.